ദൈവത്തിൻ്റെ വിലയേറിയ നാമം പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത ധ്യാനം ശ്രവിക്കുന്ന എൻ്റെ എല്ലാ മാതാപിതാക്കന്മാർക്കും സഹോദരി സഹോദരങ്ങൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. മെയ് മാസത്തിലെ ഒരു പുതിയ പ്രഭാതം കൊണ്ട് ദൈവത്തിൻ്റെ വിലയേറിയ കൃപയാൽ നമുക്ക് എഴുന്നേൽപ്പാൻ, ദൈവവചനം ശ്രവിപ്പാൻ ദൈവം തന്ന വിലയേറിയ അനുഗ്രഹങ്ങൾക്കായി നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുക. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് 86 സങ്കീർത്തനം 6-7 വാക്യങ്ങൾ. യഹോവേ, എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ, എൻ്റെ യാചനകളെ ശ്രദ്ധിക്കണമേ. നീ എനിക്ക് ഉത്തരമരുളുകയാൽ എൻ്റെ കഷ്ടദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണല്ലോ നാം വായിച്ചു കേട്ടത്. കഷ്ടദിവസത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമിടുന്ന ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്ന ഒരു സങ്കീർത്തനത്തിൽ ആണല്ലോ 86 സങ്കീർത്തനം. 86 സങ്കീർത്തനത്തിലോ സങ്കീർത്തനക്കാരൻ ആദ്യത്തെ 10 വാക്യങ്ങൾ കൂടെ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള പ്രേരണാശക്തി എന്താണെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നത് കാണുവാൻ സാധിക്കുക. 5 വാക്യം പറയുന്നു, ദൈവം ആരാണെന്ന് ഓർത്ത് നാം പ്രാർത്ഥിക്കണം. ദൈവം നല്ലവനാണ്, ക്ഷമിക്കുന്നവനാണ്, മഹാദയാലുവാകുന്നു. അതുമാത്രവുമല്ല, നാം നിലവിളിക്കുമ്പോൾ കേൾക്കുന്നവനാണ്. 10 വാക്യത്തിൽ പറയുന്നു, ദൈവമേ, നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനല്ലോ. ദൈവം എന്ത് ചെയ്തു എന്ന് ഓർക്കണമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. നീ മാത്രം ദൈവമാകുന്നു. ദൈവമേ, നീ മാത്രമാണ് ഇതുവരെ എന്നെ നടത്തിയത്. പ്രതികൂലങ്ങളുടെ നടുവിൽ എന്നെ കരം പിടിച്ച് വഴി നടത്തിയത് അങ്ങ് മാത്രമാണ്. ഞാൻ തളർന്നു പോകാവുന്ന സാഹചര്യങ്ങളിൽ, വീണു പോകാവുന്ന സാഹചര്യങ്ങളിൽ അങ്ങയുടെ ശാശ്വത ഭുജങ്ങളിൽ എന്നെ എടുത്ത് വഹിച്ച് ഇന്നയോളം പരിപാലിച്ചു. ആയതിനാൽ ഇനി എൻ്റെ ജീവകാലമൊക്കെയും നീ മാത്രം മതി, നിനക്ക് തുല്യനായവൻ മറ്റാരുമില്ല. 7 വാക്യത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ വാക്തത്വങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. ദൈവത്തിൻ്റെ വാക്തത്വങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണല്ലോ നാം നിലവിളിക്കുമ്പോൾ ഉത്തരമരുളു എന്നുള്ളത്. 7 വാക്യം, നീ എനിക്ക് ഉത്തരമരുളുകയാൽ എൻ്റെ കഷ്ടദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. മത്തായി സുവിശേഷം 7 7 വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ചോദിക്കുവേൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോസ്തല പ്രവൃത്തി 12 വരുമ്പോൾ ഹെരോദാവ് പത്രോസിനെ കൊല്ലുവാനായിട്ട് പിടിച്ച് തടവിലാക്കി. അപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ കരങ്ങളെ ചലിപ്പിക്കാനുള്ള ശക്തി ഉണ്ടെന്ന് അവർ ഒരുമനപ്പെട്ട് ശ്രദ്ധയോടെ പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം തന്റെ ദൂതനെ അയച്ച് കാരാഗ്രഹത്തിൽ നിന്നും പത്രോസിനെ വെളിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മുൻപിൽ നിർത്തി. പ്രിയപ്പെട്ടവരെ, നാം അനേക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു കോവിഡ് മഹാമാരിയുടെ സെക്കൻഡ് വേവിന്റെ നടുവിൽ കൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ആയ സമയത്ത് പ്രാർത്ഥനയുടെ വിഷയത്തിന് മറുപടി നൽകുന്ന, കഷ്ടദിവസത്തിൽ വിളിക്കുമ്പോൾ ഉത്തരമരുളുന്നതായിട്ടുള്ള ഒരു കർത്താവ് നമ്മോടുകൂടെയുണ്ട്. ആ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരുമനപ്പെട്ട് വിശ്വാസത്തോടെ ദൈവം ആരാണെന്ന് മനസ്സിലാക്കി, കഴിഞ്ഞ കാലങ്ങളിൽ ആരും നമുക്ക് സഹായമില്ലാതിരുന്നപ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങളെ ഓർത്ത്, ദൈവത്തിന്റെ വാക്തങ്ങൾ വിശ്വസിച്ച്, ദൈവത്തെ മുറുകെ പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, പുതിയ പ്രഭാതത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്നവനായിരിക്കുന്ന ഒരു കർത്താവ്, അങ്ങ് നല്ലവനും ക്ഷമിക്കുന്നവനും അങ്ങയോട് അപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയാലുവുമായിരിക്കാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. താവേ, ഞങ്ങളുടെ മുൻപിലെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ഞങ്ങളുടെ യാചനയ്ക്ക് മറുപടി തരണമേ. ഞങ്ങളെ ബലപ്പെടുത്തണം കർത്താവ്. ഇന്ന് വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ട. കോവിഡ് മഹാമാരിയുടെ നടുവിൽ അനേക രോഗത്തിലും പ്രയാസത്തിലും ഭാരത്തിലും വേദനയിലും സാമ്പത്തികമായ പ്രതിസന്ധിയുടെ നടുവിൽ കൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ എൻ്റെ കർത്താവെ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുമ്പോൾ ദൈവമേ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിപകൽക്കാലം എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. അങ്ങയുടെ അഭിഷേകത്തിൻ്റെ കരം എല്ലാവരുടെയും ശിരസിന്മേൽ വെച്ച് അനുഗ്രഹിച്ചവരെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുൻപോട്ടുള്ള പാതയിൽ കൂടെ ഇരുന്നാട്ടെ. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ. അമേൻ. ആദിയും മഹാവ്യാധികൾ, ആദിയും മഹാബാധയും നിന്റെ
തങ്ങളിൽ വിശ്വസ്തനേ, പത്തുമാരാത്ത മഹോന്നതനേ, വാനിലും ഭൂവിലും സർവവല്ലഭനേ, വാഴ്ത്തിടുന്നു സ്തോത്രത്തിൻ സ്തുതി മഹത്വമുളേ. മാത്രം മതി എനിക്ക് നിന്നതോ.